ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു കസ്റ്റമൈസേഷൻ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് മേക്കിംഗ് വീഡിയോ കണ്ടാലോ? കസ്റ്റമൈസേഷൻ ഇൻ ദ സെൻസ് നിങ്ങളുടെ ഏത് ഫോട്ടോ ആയാലും വി ക്യാൻ കൺവേർട്ട് ഇറ്റ് ഇൻ ടു ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ആൻഡ് എൽസ് കമ്പനി ലോഗോസ് ആയാലും ആൻഡ് കോർപ്പറേറ്റ് ഗിഫ്റ്റ്സ് ആയാലും പിന്നെ ഇവൻറ്റ്സ് ലൈക്ക് മാരേജസ്, ബർത്ത്ഡേയ്സ്, റീയൂണിയൻ ഇതിൻ്റെയൊക്കെ റിട്ടേൺ ഗിഫ്റ്റ്സ് ആയി നമുക്ക് എത്ര ക്വാണ്ടിറ്റീസ് ആയാലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കുറച്ച് കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിലോ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജായി അറിയിക്കൂ. താങ്ക് യു. സോ മേക്ക് യുവർ മെമ്മറീസ് ഇൻ ടു മാഗ്നറ്റ്സ്.